ഇന്ന് നമ്മളൊരു ഇളനീർ മിൽക്ക് ഷേക്കാണ് കേട്ടോ റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു മിൽക്ക് ഷേക്ക് റെഡിയാക്കി എടുത്താലോ. ഈ ഒരു ഷേക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമുക്ക് ഇളനീരിൻ്റെ കാമ്പ് വേണം. ഇത് നല്ല തണുത്തിട്ടുള്ള പാല്, മധുരത്തിനനുസരിച്ച് മിൽക്ക് മെയ്ഡ്, ഇതെല്ലാം കൂടെ മിക്സീൻ്റെ ജാറിലോട്ടിട്ട് എല്ലാം കൂടെ ഒന്ന് അങ്ങ് അടിച്ചെടുക്കാം. ഞാനിവിടെ ഒരു ഇളനീരിൻ്റെ കാമ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇളനീരൊക്കെ നമുക്ക് എത്ര ജ്യൂസ് വേണം അതിനനുസരിച്ച് ഇളനീരൊക്കെ കൂട്ടി കൊടുക്കാം. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യത്തിനുള്ള മിൽക്ക് മെയ്ഡ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി മിൽക്ക് മെയ്ഡ് അല്ലെങ്കിൽ പഞ്ചസാര ആയാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലോട്ട് കുറച്ച് തണുത്തിട്ടുള്ള പാല് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് പാല് ഫ്രീസറിൽ വെച്ചിട്ട് ഒന്ന് കട്ട ഒടിപ്പിച്ചെടുത്താണ് കേട്ടോ. അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. പാലിന് പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല, നമ്മളെടുക്കുന്ന ഇളനീരിനനുസരിച്ച് പാലങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു ഗ്ലാസ്സിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഇനി അടിച്ചു വെച്ചിട്ടുള്ള ജ്യൂസ് ഗ്ലാസിൻ്റെ ഒരു 3/4 ഭാഗത്തോളം ഒന്ന് ഒഴിച്ചെടുക്കാം. ഇനി ജ്യൂസിന് മുകളിൽ ഒന്നങ്ങ് ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഐസ്ക്രീം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് കോൺഫ്ലെക്സ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് കാഷ്യും കുറച്ച് പീനട്ട്സ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഈ ജ്യൂസ് കുടിക്കുമ്പോൾ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുന്ന ടൈമിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മിൽക്ക് ഷേക്കിന്. ഇതിലോട്ട് കുറച്ച് ചോക്ലേറ്റ് പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. ഏത് ചോക്ലേറ്റ് ആയാലും പ്രശ്നമില്ല കേട്ടോ, കയ്യിലുള്ള ചോക്ലേറ്റ് ചേർത്ത് കൊടുത്താൽ മതിയേ. ഇതിലോട്ട് കുറച്ച് ടൂട്ടി ഫ്രൂട്ട് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കാണാനുള്ള ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കൂടെ ചേർത്ത് കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ കഴിക്കാനും ടേസ്റ്റ് തന്നെയാണ്. കയ്യിലുണ്ടെങ്കിൽ ഇതൊക്കെ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. നമ്മളെ കയ്യിലുള്ള ഐറ്റംസിൽ വെച്ചിട്ട് തന്നെ ചെയ്ത് കൊടുത്താൽ മതിയേ. അതിൻ്റെ മുകളിൽ കുറച്ച് ചോക്ലേറ്റിൻ്റെ സിറപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ കുറച്ചുകൂടെ ഐസ്ക്രീമും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് ലാസ്റ്റ് ആയിട്ട് ഒരു ചോക്ലേറ്റിൻ്റെ സ്റ്റിക്കും അതേപോലെ സ്ട്രോ കൂടെ വെച്ച് കൊടുക്കാം. ഞാനിവിടെ എൻ്റെ കയ്യിലുള്ള ഐറ്റംസുകൾ വെച്ചിട്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതിൽ കൂടുതലുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ഷേക്കിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. നമ്മളെ കയ്യിലുള്ള അനുസരിച്ച് നമുക്കിത് നല്ല അടിപൊളിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇളനീർ മിൽക്ക് ഷേക്ക്. കുട്ടീസിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു ഷേക്ക് തന്നെയായിരിക്കും കേട്ടോ ഇത്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ വീണ്ടും നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം. ഓക്കെ, ബൈ.